Hi friends, എല്ലാവർക്കും Earnest Academyയുടെ മറ്റൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത് ജൂനിയർ ഇൻസ്ട്രക്ടർ പ്ലംബർ എന്ന പോസ്റ്റിലേക്കുള്ള അതിൻ്റെ നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട അതിൻ്റെ ടെൻറ്റേറ്റീവ് സിലബസ് ആണ്. Earnest Academy പ്രിപ്പയർ ചെയ്ത ടെൻറ്റേറ്റീവ് സിലബസ് ആണ് നിങ്ങൾക്ക് മുന്നിൽ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്കറിയാം അതിൻ്റെ കാറ്റഗറി നമ്പർ 397/2021 ആയിരുന്നു. അതിൻ്റെ അഡ്വൈസ് നോട്ടിഫിക്കേഷൻ പ്രകാരം നമുക്കൊരു 5 വേക്കൻസീസ് ആണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളെങ്കിലും കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു ഏകദേശം ഒരു 60-ഓളം അഡ്വൈസ് പോയിട്ടുള്ള ഒരു പോസ്റ്റാണ് ഈ ജൂനിയർ ഇൻസ്ട്രക്ടർ പ്ലംബർ എന്നുള്ളത്. ഈ അടുത്ത് നമുക്ക് വന്നിട്ടുള്ള ട്രാൻസ്മാൻ സിവിലിൻ്റെ ആവട്ടെ മറ്റ് ജോബ് നോട്ടിഫിക്കേഷൻസ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഒരുപാട് വേക്കൻസീസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമ്പർ ഓഫ് നോട്ടിഫിക്കേഷനുള്ള നമ്പർ ഓഫ് വേക്കൻസീസ് നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല. ഒരുപാട് വേക്കൻസികൾ നമുക്കിതിൽ എക്സാം കഴിയുമ്പോഴത്തേക്ക് റിസൾട്ട് വരുന്ന സമയത്തേക്ക് ഒരുപാട് വേക്കൻസികൾ പ്രതീക്ഷിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ബോത്ത് സിവിലുകാർക്കും മെക്കാനിക്കലുകാർക്കും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ച് എടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല രൂപത്തിൽ പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സിലബസാണ്. വളരെ സിമ്പിളായിട്ടുള്ള സിലബസാണ്. അതേപോലെ തന്നെ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ജോബ് പ്രൊഫൈൽ കൂടിയാണ് നമുക്കറിയാവുന്ന പോലെ ജൂനിയർ ഇൻസ്ട്രക്ടർ പ്ലംബർ എന്നുള്ളത്. സ്വാഭാവികമായിട്ട് ഇതൊരു ITI ലെവൽ കോഴ്സ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഫസ്റ്റ് സിലബസ് വരുന്നത് ഈ സേഫ്റ്റി പ്രിക്കോഷൻസ് എന്ന് പറയുന്നത് ഏത് ITI കോഴ്സ് എടുത്ത് നോക്കിയാലും അതിൻ്റെ ഒരു ഫസ്റ്റ് ആദ്യത്തെ 2-3 ചാപ്റ്ററുകൾ സേഫ്റ്റി പ്രിക്കോഷൻസും ആയി ബന്ധപ്പെട്ടതായിരിക്കും. അതേപോലെ തന്നെ ഇതിനകത്ത് നമുക്ക് പഠിക്കാനുള്ളത് ഈ സേഫ്റ്റി പ്രിക്കോഷൻസ് എന്ന് പറയുന്ന പാർട്ടിൽ നിന്നുള്ള കുറച്ച് ടേംസിനായിരിക്കും. അതിൻ്റെ എന്തൊക്കെയായിരിക്കും അതിൻ്റെ അഡ്വാൻറ്റേജസ്, എന്തൊക്കെ ടൂൾസ് ആയിരിക്കും നമ്മൾ യൂസ് ചെയ്യുന്നത്, എന്തൊക്കെയാണ് അവിടെ എടുത്തുന്ന പ്രൊസീജിയേഴ്സ് എന്തൊക്കെയായിരിക്കും, ഇങ്ങനത്തെ കാര്യങ്ങളായിരിക്കും വളരെ ചെറിയൊരു മാർക്കിനായിരിക്കും ഈ ഭാഗത്തുനിന്ന് വരുന്നതെങ്കിൽ കൂടി അറിയാമല്ലോ ഇപ്പോഴത്തെ ഒരു കോമ്പറ്റീഷൻ്റെ ലെവൽ അനുസരിച്ചിട്ട് നമ്മൾ എല്ലാ പാർട്ടും കൃത്യമായിട്ട് തന്നെ പഠിച്ചിരിക്കുന്നത് നല്ലതായിരിക്കും. അപ്പം നിമിയുടെ ടെക്സ്റ്റുകളിൽ അത് പ്ലംബറിൻ്റെന്ന് മാത്രമല്ല എല്ലാ ട്രേഡിൻ്റെയും നിമിയുടെ ടെക്സ്റ്റുകളിൽ ആദ്യത്തെ ഒരു പോർഷൻസ് ഈ സേഫ്റ്റി പ്രിക്കോഷൻസ് ആയിരിക്കും. കൂടുതലായിട്ട് പ്ലംബർ മേഖലയിൽ വരുന്ന കാര്യങ്ങൾ കൂടി സ്ട്രെസ് ചെയ്തുകൊണ്ട് പഠിക്കുക. ഈ സേഫ്റ്റി പ്രിക്കോഷൻസ് എന്തായാലും പഠിച്ചു വച്ചിരിക്കുക. ഓക്കെ, മറ്റ് ഇതിനകത്ത് സെക്കൻഡ്ലി സിലബസിനകത്ത് വരുന്നതാണ് മെഷറിങ്, മാർക്കിംഗ് ഇൻസ്ട്രുമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ. സിവിലുകാരും മെക്കാനിക്കലുകാരും പഠിച്ചിട്ടുണ്ടാകുന്ന ഒരു പരീക്ഷയായിരിക്കും ഓവർസിയർ ഗ്രേഡ് 3, വാട്ടർ അതോറിറ്റി ഗ്രേഡ് 3 ഓവർസിയർ പഠിച്ചിട്ടുള്ളവർക്കൊക്കെ കുറേയൊക്കെ ധാരണ ഉണ്ടാകുന്ന കുറേ പോർഷൻസുകൾ ഇതിനകത്തുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് വരുന്ന മെഷറിംഗ് ആൻഡ് മാർക്കിംഗ് ഇൻസ്ട്രുമെൻറ്റ്സിനകത്ത് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഇൻസ്ട്രുമെൻറ്റ്സ്, അതായത് സ്റ്റീൽ റൂൾസ്, വെർനിയർ കാലിപ്പർ പോലുള്ളത്, ട്രൈ സ്ക്വയർ, സർഫസ് ഗേജ്, മാർക്കിംഗ്, സ്ക്രൈബർ, ഡിവൈഡർ, അങ്ങനെയുള്ള ഡിഫറെൻറ്റ് ഇൻസ്ട്രുമെൻറ്റ്സ്. ആ ഡിഫറെൻറ്റ് ഇൻസ്ട്രുമെൻറ്റിൻ്റെ പല ടൈപ്പുകളുണ്ട്. പല ടൈപ്പുകൾ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പഠിക്കുക. അതിൻ്റെ ഓരോന്നിൻ്റെ ഓരോ ടൈപ്പിനുള്ള യൂസസ് കാര്യങ്ങൾ, അതിൻ്റെ ലീസ്റ്റ് കൗണ്ട് ഉണ്ടെങ്കിൽ അങ്ങനത്തെ എന്ത് മെറ്റീരിയൽ വെച്ചാണ് പ്രിപ്പയർ ചെയ്തേക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ഈ ഒരു മൊഡ്യൂളിൽ നിന്നും കൃത്യമായിട്ട് പഠിക്കേണ്ടത്. അത് നോർമലി നമ്മുടെ ഹയർ എൻഡ് ലെവൽ ടെക്സ്റ്റുകളിൽ കാണാനുള്ള സാധ്യത കുറവാണ്. ITI ലെവലുള്ള ഡിഫറെൻറ്റ് ടെക്സ്റ്റുകൾ ഓൺലൈനിൽ അവൈലബിൾ ആണ്. ആ ടെക്സ്റ്റുകളിലൊക്കെ ഇത് കൃത്യമായിട്ട് പറയുന്നുണ്ടാവും. ഓക്കെ, മറ്റൊന്ന് പ്ലംബിങ്ങുമായി ബന്ധപ്പെട്ട ഡിഫറെൻറ്റ് ടൂൾസ് കാര്യങ്ങളൊക്കെ. അപ്പം പൈപ്പ് റഞ്ചസ്, വൈസസ്, പിന്നെ ടാപ്പ് റഞ്ചസ്, അങ്ങനെയുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്ലംബിങ്ങുമായി ബന്ധപ്പെട്ട പ്ലംബേഴ്സ് ഉപയോഗിക്കുന്ന ടൂൾസുകളും കാര്യങ്ങളും അതിൻ്റെ എക്വിപ്മെൻറ്റ്സ്, അതിൻ്റെ യൂസസ്. ഈ ടൂൾസുകളൊക്കെ പഠിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാൻ ഡിഫറെൻറ്റ് ടൈപ്സുകളാണ്. ഇതിനകത്ത് തന്നെ ഡിഫറെൻറ്റ് ടൈപ്സുകൾ, അതിനകത്ത് ചിലതിൻ്റെയൊക്കെ പാർട്സുകൾ കാണും. അപ്പോൾ ഓരോ പാർട്സിനും അതിൻ്റെ ഇമ്പോർട്ടൻസ് കാണും, അല്ലെങ്കിൽ ഓരോ ടൈപ്പിനും അത് ഏത് ടൈമിലാണ് ഉപയോഗിക്കുന്നത്, ഏത് കണ്ടീഷൻസിലാണ് അതൊക്കെ ഉപയോഗിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാം ഓരോ ലെവലും ഓരോ ഇത് പഠിക്കുമ്പോൾ അത് ഉണ്ടാക്കിയിരിക്കുന്ന മെറ്റീരിയൽസ്, അതിൻ്റെ അഡ്വാൻറ്റേജസ്, ഡിസഡ്വാൻറ്റേജസ്, എന്താണ് മറ്റൊന്നിൽ നിന്ന് വ്യത്യസ്തപ്പെട്ട് നിൽക്കുന്നത്, സ്പെഷ്യൽ കണ്ടീഷൻസിൽ ഓരോന്ന് ഉപയോഗിക്കുന്നത് ഏതൊക്കെയാണ്, എന്തിനു വേണ്ടിയിട്ടാണ് അവിടെ ഉപയോഗിക്കുന്നത് പോലുള്ള കാര്യങ്ങളൊക്കെ ഈ ടൂൾസ്, അത് പ്ലംബേഴ്സ് ടൂൾസ് ആവട്ടെ ബാക്കിയുള്ള ടൂൾസ് ആവട്ടെ, ഏത് ടൂൾസ് പഠിക്കുമ്പോഴും ഈ ഒരു ടൈപ്പ് ഓഫ് ലെവൽ എക്സാംസിന് അത് കൃത്യമായിട്ട് പഠിച്ചിരിക്കുന്നത് നല്ലതാവും. ഓക്കെ, മറ്റൊന്ന് പൈപ്പ് ആൻഡ് പൈപ്പ് ഫിറ്റിങ്സ്. നമുക്കറിയാം പ്ലംബിങ്ങുമായി ബന്ധപ്പെട്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഇത് വരുന്നത് പൈപ്പ് തന്നെയാണ്. അപ്പം ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് പൈപ്പുകളുണ്ട്, അല്ലെ PVC ഉണ്ടാവാം, GI പൈപ്പുകളുണ്ടാകും, കോൺക്രീറ്റ്, ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് പൈപ്പുകൾ. അത് എന്തിനു വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്, അതിന് തന്നെ പല കളർ കോഡുകൾ ആ ടെക്സ്റ്റുകളിൽ പറയുന്നുണ്ടാകും, ആ കളർ കോഡുകൾ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ പൈപ്പ് ആൻഡ് പൈപ്പ് ഫിറ്റിംഗ് എന്ന് പറയുന്ന മൊഡ്യൂൾസിനകത്ത് നമുക്ക് മെയിൻലി പഠിക്കാനുണ്ടാകുന്നത്. ഓക്കെ, പിന്നൊന്ന് മേസൺട്രി എന്ന് പറയുമ്പോഴത്തേക്ക് അതിനകത്ത് നമ്മൾ പഠിക്കേണ്ട എല്ലാ മേഖല, അതായത് നമ്മുടെ സിവിലിൻ്റെ ഓവർസിയർ ലെവൽ പരീക്ഷയ്ക്ക് വരുന്ന ബിൽഡിംഗ് മെറ്റീരിയൽ കൺസ്ട്രക്ഷനകത്ത് വരുന്ന ബ്രിക്ക് മേസൺട്രി, സ്റ്റോണ്, അതേപോലുള്ള ഫൗണ്ടേഷൻ, ലൈമ്, സിമൻറ്റ് പോലുള്ള കാര്യങ്ങളെല്ലാം പഠിക്കണം. അതിനുവേണ്ടി ഉപയോഗിക്കുന്ന ഡിഫറെൻ്റ് ആയിട്ടുള്ള നമുക്കറിയാം പൈപ്പിങ്ങുമായി ബന്ധപ്പെട്ട് അവിടെ ഉപയോഗിക്കേണ്ടി വരുന്ന ഡിഫറെൻറ്റ് എക്വിപ്മെൻറ്റ്സ്, മെറ്റീരിയൽസ് കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം ഈ ഒരു ഇതിനകത്ത് പഠിക്കണം. ഇതിനകത്ത് സിവിലുകാർക്ക് വളരെ സിമ്പിളായിരിക്കും. ബ്രിക്ക് മേസൺട്രി, സിമൻറ്റ്, ഫൈൻ അഗ്രിഗേറ്റ്, കോഴ്സ് അഗ്രിഗേറ്റ്, RCC, പ്ലാസ്റ്ററിങ് പോലുള്ള കാര്യങ്ങൾ അതിനകത്ത് പഠിക്കണം. ഇതിനുവേണ്ടി ഉപയോഗിക്കുന്ന ഡിഫറെൻറ്റ് ടൂൾസുകൾ
പിക്കാക്സ്, ട്രവല്, നമ്മുടെ ട്രിമ്മിങ് ടൂൾസ്, ഫിനിഷിംഗ് ടൂൾസ്, ലെവലിംഗ് ടൂൾസ്, കോൺക്രീറ്റ് മിക്സിംഗ് മെഷീൻ, വിക്കറ്റ് അപ്പാരറ്റസ് പോലുള്ള ഡിഫറെൻറ്റ് അപ്പാരറ്റസുകൾ, അതിൻ്റെ ഡിഫറെൻറ്റ് ടൂൾസുകൾ അതെന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത് കാര്യങ്ങളൊക്കെ നമ്മൾ ഈ 5th മൊഡ്യൂൾ മേസൺട്രിക്കകത്ത് നിന്ന് അതൊക്കെ നോക്കുന്നത് നല്ലതാവും. ഓക്കെ. അതിന് മറ്റൊന്ന് ഫാസ്റ്റനിങ്. അറിയാലോ, നമ്മുടെ വാട്ടർ അതോറിറ്റി ഗ്രേഡ് 3 പരീക്ഷകൾക്ക് പഠിച്ചിട്ടുള്ളവർക്ക് മനസ്സിലായിട്ടുണ്ടാകും. ഫാസ്റ്റനിങ് എന്ന് പറയുന്ന ഒരു മേഖലയിൽ മെയിൻലി വെൽഡിങ്, റിവറ്റിങ് അല്ലേ. ഫാസ്റ്റനിങ് എന്ന് പറയുന്നത് രണ്ടെണ്ണത്തിന് കൂട്ടി യോജിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന കാര്യങ്ങൾക്കായിരുന്നു അല്ലേ. വെൽഡിങ്, റിവറ്റിങ്, സോൾഡറിങ് പോലുള്ള സംവിധാനങ്ങൾ. അപ്പോൾ അതിനായി ബന്ധപ്പെട്ട ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ബോൾട്ട്, ടൈപ്സ് ഓഫ് ബോൾട്ട്, നട്ട്, അതിൻ്റെ ഡിഫറെൻറ്റ് ടൈപ്സ് ഉണ്ട്. അതിൻ്റെ സ്പെസിഫിക്കേഷൻസ്, അതിൻ്റെ കുറേ വാല്യൂസ് കുറേ കാണാതെ പഠിക്കാനുണ്ടാകും. അതിൻ്റെ കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് മെയിൻലി ഫാസ്റ്റനിങ്ങുമായി ബന്ധപ്പെട്ട് പഠിക്കുന്നത്. അതിനകത്ത് വെൽഡിങ് എന്ന് പറയുന്ന ഒരു മേഖലയും കൂടെ നോക്കി വെക്കുന്നത്. നല്ല വെൽഡിങ്ങിന് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് വെൽഡിങ്ങുകൾ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം, ഫാസ്റ്റനിങ് എന്ന് പറയുന്ന പോർഷൻ, അതിനകത്ത് വരുന്ന എല്ലാ മേഖലകളും ഈ ഒരു മൊഡ്യൂളിൽ നമുക്ക് എന്ത് ചെയ്യാം, ഡിസ്കസ് ചെയ്യാം. ഓക്കെ. പിന്നൊന്ന് സാനിറ്ററി അപ്ലയൻസസ്. നമുക്കറിയാമല്ലോ, സാനിറ്ററിയുമായി ബന്ധപ്പെട്ട പ്ലംബിങ്ങിൻ്റെ മറ്റൊരു പാർട്ടിലോട്ട് വരുന്നതാണ് സാനിറ്ററി അപ്ലയൻസസ്. അതിനകത്ത് നമ്മുടെ ബാത്ത് ടബ്, സിങ്ക്, അങ്ങനെ വരുന്ന ഡിഫറെൻറ്റ് അപ്ലയൻസസ്, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ട ഫിറ്റിങ്സുകൾ, കാര്യങ്ങൾ, ഇതെല്ലാം കൂടെ ചേർന്ന് വരുന്നതാണ് നമ്മുടെ സാനിറ്ററി അപ്ലയൻസസ് എന്ന് പറയുന്ന ഒരു മൊഡ്യൂൾ. ഈ ഒരു മൊഡ്യൂളിൽ ഡിഫറെൻറ്റ് ടൈപ്സ്, അതിൻ്റെ യൂസസ്, അതിൻ്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ, ഇതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. വർക്കിംഗ് പ്രിൻസിപ്പിളിൽ നിന്നൊക്കെ മിക്കപ്പോഴും കൺഫ്യൂസിങ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് അവർ ചോദിക്കാറുണ്ട്. ഇന്ത്യൻ വാട്ടർ ക്ലോസറ്റ്, യൂറോപ്യൻ ക്ലോസറ്റുകൾ, വാഷ് ബേസിന്, സിങ്ക്, അങ്ങനെയുള്ള ഡിഫറെൻറ്റ് കാര്യങ്ങൾ, അതിൽ ഓരോന്നിനും വരുന്ന അഡ്വാൻസ്മെൻറ്റ് കാര്യങ്ങളൊക്കെ, അഡ്വാൻറ്റേജസ്, ഡിസഡ്വാൻറ്റേജസ് കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാം, സാനിറ്ററി അപ്ലയൻസസിൽ നമുക്ക് കാണാൻ പറ്റും. മറ്റൊന്നാണ് ഡൊമസ്റ്റിക് ഡ്രെയിനേജ് സിസ്റ്റവും പബ്ലിക് സീവർ സിസ്റ്റവും. ഈ രണ്ട് പോർഷനിൽ നിന്ന് മെയിൻലി നമ്മുടെ ഇതുമായി ബന്ധപ്പെട്ട, അത് ഡ്രെയിനേജുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും വരെ. ഹൗസ് ഡ്രെയിനേജ് കാര്യങ്ങളകത്ത് 1 പൈപ്പ് സിസ്റ്റം, 2 പൈപ്പ് സിസ്റ്റം, ആൻറ്റി സൈഫണേജ് പോലുള്ള കാര്യങ്ങൾ. ഇത് ഡിഫറെൻറ്റ്, നമുക്കറിയാം എൻവയോൺമെൻറ്റൽ എന്ന പാർട്ടിൽ ഓവർസിയർ ലെവലിൽ പരീക്ഷകൾക്ക് സിവിൽ എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസ് പഠിക്കുന്ന ഒരു മേഖലയാണ്. അത് ആ ഒരു കാര്യങ്ങൾ, സെപ്റ്റി ടാങ്ക്, വേസ്റ്റ് വാട്ടർ, അത് മാൻഹോള് കാര്യങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം വരുന്നതാണ്. അതുമായി ബന്ധപ്പെട്ട ചെറിയ കൺസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതിനകത്ത് വരുന്ന സ്പെസിഫിക്കേഷൻസ് കാര്യങ്ങൾ ഒക്കെയാണ് ഇതിനകത്ത് മെയിൻലി വരുന്നത്. ഇപ്പോൾ 1 പൈപ്പ് സിസ്റ്റം ഉണ്ട്, 2 പൈപ്പ് സിസ്റ്റം, അങ്ങനെ ഡിഫറെൻറ്റ് സിസ്റ്റംസ് ഓഫ് ഡ്രെയിനേജ് ഉണ്ട്. പിന്നെ ഇതിനകത്ത് വേണ്ടി വരുന്ന സെപ്റ്റി ടാങ്ക്, ഇൻസ്പെക്ഷൻ ചേമ്പർ, ഗള്ളി ചാമ്പർ പോലുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ ക്ലീനിങ് എക്വിപ്മെൻറ്റ്സിനെ കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ട്. ഇതെങ്ങനെയാണ് ലേ ചെയ്യുന്നത്, ലേയിങ് ഓഫ് സാനിറ്ററി പൈപ്പ്സ് ആൻഡ് സീവർ പൈപ്പ് എന്നുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. ഇതിൻ്റെ ഇൻസ്പെക്ഷനെ കുറിച്ച്, അതിൻ്റെ മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, നമുക്ക് ഈ ഡൊമസ്റ്റിക് ഡ്രെയിനേജ് സിസ്റ്റം അല്ലെങ്കിൽ മൊഡ്യൂൾ 8-നകത്ത് നമുക്കങ്ങനെ ഡിസ്കസ് ചെയ്യാനുണ്ട്. പിന്നെ നമുക്കറിയാം നോർമലി ഇതിൽ പ്ലംബിങ്ങിനകത്ത് നോർമലി നമ്മൾ പ്ലംബിങ്ങിലൂടെ നമ്മൾ കൺവേ ചെയ്യുന്ന അല്ലെങ്കിൽ ഫ്ലൂയിഡ് എന്ന് പറയുന്ന വാട്ടർ ആയിരിക്കും. അപ്പം വാട്ടറിനെ കുറിച്ച് തന്നെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്. സിവിൽ എഞ്ചിനീയർ സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ഇത് നമ്മുടെ എൻവയോൺമെൻറ്റലിനകത്ത് നമ്മൾ പഠിക്കുന്ന പാർട്ടുകളാണ്. ഈ ഒരു പാർട്ടിനകത്ത് നമ്മൾ കൂടുതൽ പഠിക്കുന്ന അതിൻ്റെ സോഴ്സസ് ഓഫ് വാട്ടർ ആയിരിക്കും. പിന്നെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്, ഹാർഡ്നെസ് ഓഫ് വാട്ടർ, മെത്തേഡ് ഓഫ് റിമൂവിങ് ഹാർഡ്നെസ്, പിന്നെ ക്വാളിറ്റി, ഡിഫറെൻറ്റ് ക്വാളിറ്റീസ്, അതെങ്ങനെ പ്യൂരിഫൈ ചെയ്യാം കാര്യങ്ങളൊക്കെ ആയിരിക്കും എന്ത് ചെയ്യുക വാട്ടർ എന്ന മൊഡ്യൂളിനകത്ത് നമ്മൾ നോർമലി ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ. പിന്നെ ഇതിനകത്ത് വരുന്ന മറ്റൊരു മേഖലയാണ് ഹീറ്റിംഗ് സിസ്റ്റം എന്നുള്ളത്. ഹീറ്റിംഗ് സിസ്റ്റം ഇതിനകത്ത് തുടക്കം, അതിൻ്റെ ഹീറ്റിംഗ് സിസ്റ്റത്തിൻ്റെ തുടക്കം കുറച്ച് അതിൻ്റെ ബേസിക് കാര്യങ്ങൾ, ഹീറ്റ് എന്താണ്, ടെമ്പറേച്ചർ എന്താണ്, ഹീറ്റ് കപ്പാസിറ്റി, സ്പെസിഫിക് ഹീറ്റ് കപ്പാസിറ്റി, യൂണിറ്റ് ഓഫ് ഹീറ്റ് എന്ന പോലത്തെ ചെറിയ അതിൻ്റെ ബേസിക് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. പിന്നെ ഇതിൻ്റെ എങ്ങനെയാണ് ഡൊമസ്റ്റിക് വാട്ടർ, ഹോട്ട് വാട്ടർ സപ്ലൈ ചെയ്യുന്നത്, സെൻട്രൽ ഹീറ്റിംഗ്, സോളാർ വാട്ടർ ഹീറ്റർ പോലുള്ള കാര്യങ്ങളെക്കുറിച്ച് കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ട് കാര്യങ്ങളും മൊഡ്യൂൾ 10-നകത്ത് വരുന്നുണ്ട്. ആദ്യം അതിൻ്റെ ബേസിക് കാര്യങ്ങൾ, ഹീറ്റ്, സ്പെസിഫിക് ഹീറ്റ് പോലുള്ള ബേസിക് ടെർമിനോളജീസും അതിൻ്റെ യൂണിറ്റുകളും കാര്യങ്ങളും എല്ലാം പഠിക്കണം. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ സപ്ലൈയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കണം ഹീറ്റിംഗ് സിസ്റ്റത്തിനകത്ത് നമ്മൾ നെക്സ്റ്റ് പഠിക്കുന്നത്. പിന്നെ ഒന്നുകൊണ്ട് പമ്പ് ആൻഡ് പമ്പിങ്. ഇതെങ്ങനെയാണ് പമ്പ് ചെയ്യുന്നതുമായി ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് പമ്പുകളുണ്ട്. അതിൻ്റെ ക്ലാസിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ആയിരിക്കും പറയുന്നത്. ഇതെങ്ങനെ ഇൻസ്റ്റാളേഷന്, അതിൻ്റെ റിപ്പയറിങ് പോലുള്ള കാര്യങ്ങൾ ആയിരിക്കും നമ്മൾ ഈ ഒരു മൊഡ്യൂൾ പഠിക്കുക. അതായത് എന്തൊക്കെയാണ് പമ്പുകൾ, ഡിഫറെൻറ്റ് ടൈപ്സ് ഏതൊക്കെയാണ്, അതിൻ്റെ ഓരോ ടൈപ്സിനും ഏതൊരു ടൈപ്സ് പഠിക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് പാർട്ടും എന്താണ് മറ്റൊന്നിൽ നിന്ന് മാറിയിരിക്കുന്നത്, ഏത് കണ്ടീഷനിലായിരിക്കും യൂസ് ചെയ്യുന്നത്, അവിടെ എന്തെങ്കിലും സ്പെഷ്യാലിറ്റി ഉണ്ടെങ്കിൽ ആ ഒരു പാർട്ടിന്, ഇത് ഏത് പാർട്ടിനകത്തും നമ്മൾ ഇൻസ്ട്രുമെൻറ്റ്സ് പഠിക്കുകയാണെങ്കിലും ഏത് പാർട്ടിനകത്തും ടൈപ്സ് ഉണ്ടെങ്കിൽ ഓരോ ടൈപ്പ് മറ്റു ടൈപ്പിൽ നിന്നും എങ്ങനെയാണ് വ്യത്യസ്തപ്പെട്ട് നിൽക്കുന്നത് എന്നുള്ള രൂപത്തിൽ നമുക്ക് എന്ത് ചെയ്യണം, പഠിക്കാൻ പറ്റണം. ഓക്കെ. അങ്ങനെ പഠിക്കുമ്പോഴായിരിക്കും PSCയുടെ ക്വസ്റ്റ്യനെ നമുക്ക് ട്രാക്കിൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ ഈ ഹോട്ട് വാട്ടർ, നമ്മൾ നേരത്തെ ഹോട്ട് വാട്ടർ ഹീറ്റിംഗ് സിസ്റ്റത്തെക്കുറിച്ച് പറഞ്ഞു. ഇനി അതേപോലെ തന്നെ വരുന്ന മറ്റൊരു മൊഡ്യൂളാണ് ഹോട്ട് വാട്ടർ സപ്ലൈ എന്നുള്ളത്. ഈ ഹോട്ട് വാട്ടർ സപ്ലൈ എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കും, ഇതിൻ്റെ സപ്ലൈ, ഹോട്ട് വാട്ടറിൻ്റെ സപ്ലൈയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും ഈ ഒരു മൊഡ്യൂളിൽ നോർമലി നമ്മൾ
വരുന്നത്. അപ്പോൾ അതിനുമായി ബന്ധപ്പെട്ട ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് പൈപ്പുകളുണ്ടാവും, അതിൻ്റെ കുറേ ഫിറ്റിങ്സുകളുണ്ടാവും. ആ ഫിറ്റിങ്സുകൾ പിന്നെ ഈ സിസ്റ്റം സോളാർ ഹോട്ട് വാട്ടർ സിസ്റ്റം എങ്ങനെയായിരിക്കും വർക്ക് ചെയ്യുന്നത്, അതിൻ്റെ റിപ്പയറിങ് കാര്യങ്ങളൊക്കെ ആയിരിക്കും മെയിൻലി ഇതിനകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം ഇത്രയാണ് ഇതിനകത്ത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു സിലബസാണ് ഇതിനകത്ത് വരുന്നത്. ഈ സിലബസിനകത്ത് നമുക്ക് എല്ലാവർക്കും സിവിലുകാരാവട്ടെ മെക്കാരാവട്ടെ ഇതിന് ക്വാളിഫൈ ആയിട്ടുള്ള എല്ലാവർക്കും വളരെ സിമ്പിളായിട്ട് പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. എനസ്റ്റ് അക്കാഡമിയിൽ അതിൻ്റെ കോച്ചിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എനസ്റ്റ് അക്കാഡമിയുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ കോഴ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മൾ ഇതിനകത്ത് നമ്മുടെ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവും, ഓരോ ലെക്ചർ ബേസ് ചെയ്തിട്ടുള്ള നോട്ടുകളുണ്ടാവും, അതേപോലെ തന്നെ എക്സാംസുകളുണ്ടാവും. നിങ്ങൾ സ്പെഷ്യൽ മെൻറ്റർ കാണും. അതോടുകൂടി നിങ്ങൾക്ക് ഈ ക്ലാസ്സുകൾ റെക്കോർഡഡ് വീഡിയോസ് റിപ്പീറ്റഡ് ആയിട്ട് എക്സാം എന്നാണോ അന്ന് വരെ റിപ്പീറ്റഡ് ആയിട്ട് കാണാൻ പറ്റുന്ന രൂപത്തിലാണ് ഇത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. എക്സാംസുകളും ഒരുപാട് തവണ അറ്റൻഡ് ചെയ്യാൻ പറ്റും. മോഡൽ എക്സാമും മോക്ക് എക്സാംസുകളൊക്കെ കാണും. അപ്പോൾ എല്ലാവരും വളരെ പ്രതീക്ഷയോടുകൂടി കാത്തിരുന്ന എല്ലാവരുടെയും ആഗ്രഹം കൂടിയായ ഈ ജൂനിയർ ഇൻസ്ട്രക്ടർ പോസ്റ്റിലേക്ക് കടക്കാൻ ഏൺസ്റ്റ് അക്കാഡമിയോടൊപ്പം നമുക്ക് പഠിച്ച് തുടങ്ങാം. അപ്പം ഇന്ന് തന്നെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്മുടെ നമ്പറിൽ വിളിക്കുകയോ നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുകയോ ചെയ്യാം. ഇത് പഠിച്ചു തുടങ്ങുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഓൾ ദ ബെസ്റ്റ്. താങ്ക് യു.